നമസ്കാരം, ഞാൻ അജയഘോഷാണ്. നമ്മളുടെയൊക്കെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ആരോഗ്യമില്ലാതെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് ഈ പ്രകൃതി മലിനമാണ്, കഴിക്കുന്ന ഭക്ഷണം മലിനമാണ്. അപ്പോൾ ഇതിനെ ഈ കാലത്ത് പ്രതിരോധിക്കാൻ എന്താണ് മാർഗം? ഒരു മാർഗമേ ഉള്ളൂ, യോഗ ചെയ്യുക. യോഗ വളരെ അല്ലെങ്കിൽ ഇപ്പോൾ യോഗ എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ആണ് എന്ന്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിലുള്ളതാണ്. ഈ കാലഘട്ടത്തിന് അനുസൃതമായി ഇപ്പോൾ എല്ലാവരും അനുവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. യോഗ എന്നാൽ യൂണിയൻ, അതായത് കൂടിച്ചേരൽ. നമ്മുടെ മനസ്സും ശരീരവും ഒരു കൂടിച്ചേരൽ, ഒരു ഉത്തമ മനുഷ്യനാക്കി മാറ്റുക എന്നാണ് യോഗയിൽ ഉദ്ദേശിക്കുന്നത്. അതാണ് എൻ്റെ അർത്ഥവും. യോഗ എന്നാൽ യൂണിയൻ, കൂടിച്ചേരൽ, അത് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്കൂളിലൊക്കെ അത് ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്. നമ്മൾ കുട്ടികളെ അതിനകത്ത് പങ്കെടുപ്പിക്കണം. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ആവശ്യങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ സമയത്ത് ചില ആളുകളൊക്കെ ആഹാരം വാങ്ങിക്കൊണ്ട് പോകുന്ന പോലെയാണ് മരുന്നുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം ഇംഗ്ലീഷ് മരുന്ന് ഒരു അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ വേറെ അസുഖങ്ങൾ വരും, ആ അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ വേറെ അസുഖങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ ക്രമാതീതമായ നമ്മുടെ ശരീരത്തിൽ അസുഖങ്ങൾ വർദ്ധിക്കും. ഇതിനൊക്കെ ഒരു പ്രതിവിധി, അതായത് അസുഖം വന്നിട്ട് ചികിത്സിക്കാൻ നല്ലത് അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു വളരെ നല്ല ഗുണപ്രദമാണ് യോഗ ചെയ്യുന്നത്. അസുഖം വരാതിരിക്കാനും ഉള്ള അസുഖത്തെ കൺട്രോൾ ചെയ്ത് പോകാനും നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും യോഗ ചെയ്യുക. അത് യോഗ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ വ്യായാമം പോലെ ആകാതെ അത് ഫോളോ അപ്പ് ചെയ്യുക. യോഗ ക്ലാസ്സിന് പോയവരൊക്കെ. ഓക്കെ, ഞാൻ പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.